നിങ്ങൾ 50,000 രൂപ അധിക വരുമാനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് നല്ലൊരു സംരംഭം വന്നിരിക്കുന്നു. എഡൂസ് 14 വർഷമായി എഡ്യൂക്കേഷൻ രംഗത്തുള്ള ഒരു സ്ഥാപനമാണ്. ഓൺലൈൻ ഡിസ്റ്റൻസ് പ്രോഗ്രാമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊരു ജോലിക്കാരനോ അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയോ അല്ലെങ്കിൽ നിങ്ങളൊരു എന്റർപ്രണറോ നിങ്ങളൊരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയോ നിങ്ങളൊരു വീട്ടമ്മയോ ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു അധിക വരുമാനം സ്വന്തമാക്കാം. ഇന്ന് നിങ്ങൾ സമയം നോക്കാതെ, നിങ്ങൾക്കൊരു ബോസിന്റെ ചീത്ത കേൾക്കാതെ, ഒരു ലീവ് എടുക്കാതെ നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾക്ക് 50,000 രൂപ ഒരു അധിക വരുമാനം നിങ്ങൾക്ക് നേടാനുള്ള വഴികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഞങ്ങൾ താഴെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ ID പ്രൂഫ് ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ തരുന്ന ID നമ്പർ വെച്ച് നിങ്ങൾക്കും എന്ത് ചെയ്യാം, ബിസിനസ് ചെയ്യാം. എല്ലാവിധ ട്രെയിനിങ്ങുകളും ഓൺലൈനായി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട സോഷ്യൽ മീഡിയ സപ്പോർട്ടുകൾ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുമിച്ച് വളരാം എഡൂസിലൂടെ. താങ്ക് യു.